ഹേ, ഹലോ എവരിവൺ. ഇന്നത്തെ ഫ്രീ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ചാണ്. അപ്പോ എന്താണ് ഏഞ്ചൽ നമ്പേഴ്സ്? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവും അല്ലെ? അപ്പോ അതിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. യൂട്യൂബില് ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ യൂട്യൂബില് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഉണ്ടാവും. മെഗാ മീറ്റപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പർ ആയിരിക്കുക. അങ്ങനെ മെഗാ മീറ്റപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ മെമ്പർ ആണെങ്കിൽ ടീച്ചറിനൊപ്പം ക്ലാസ് ഫ്രീ ക്ലാസ് വരുമ്പോൾ അത് ലൈവിൽ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടും. നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സിൽ ഇല്ലാത്ത പല കാര്യങ്ങളും നമുക്ക് ഫ്രീ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നതാണ്. സോ സ്റ്റേ കണക്റ്റഡ്. അതുപോലെ എല്ലാ ദിവസവും നിങ്ങൾക്ക് മോട്ടിവേഷൻ ലഭിക്കുന്നതാണ് ആ ഗ്രൂപ്പിൽ കണക്റ്റഡ് ആയിരുന്നാൽ. നിങ്ങളുടെ ഡൗട്ട്സ് ചോദിക്കാനും അതുപോലെ നിങ്ങളുടെ ഹാപ്പിനെസ് ഷെയർ ചെയ്യാനും ടീച്ചറുമായിട്ട് കണക്റ്റഡ് ആയിരിക്കാനും ഒക്കെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഓക്കെ, യെസ്. അപ്പോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താലേ പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പൊ അത് ശ്രദ്ധിക്കാട്ടോ. യെസ്, അപ്പോ ഇന്ന് നമ്മൾ ഒരു അമേസിംഗ് ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഏഞ്ചൽ നമ്പേഴ്സ്. ഞാൻ ഏകദേശം എന്റെ ഈ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 വർഷത്തിലേറെയായി, 3ാമത്തെ വർഷമാണിത്. അന്ന് മുതൽ സ്റ്റുഡൻസ് നിരന്തരം എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്, ടീച്ചർ ഏഞ്ചൽ നമ്പേഴ്സിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യോ ചെയ്യോ എന്നുള്ളത്. അപ്പൊ ഞാൻ ചെയ്യാം, ഉടനെ ചെയ്യാം എന്ന് പറഞ്ഞു പറഞ്ഞ് നീണ്ട് ഇത്രയും ആയി. അപ്പൊ ഞാൻ ഇനി വിചാരിച്ചു എന്തായാലും സ്റ്റുഡൻസിന്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാന്ന്. അപ്പോ ഏഞ്ചൽ നമ്പേഴ്സ് എന്താണ് എന്ന് ചോദിച്ചാൽ, ഏഞ്ചൽസ് നമുക്ക് തരുന്ന മെസ്സേജസ് ആണ്. അതായത് പ്രപഞ്ചം നമ്മളോട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നമ്മളോട് നിരന്തരം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ നിത്യജീവിതത്തിൽ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ കാണുന്ന നമ്പേഴ്സ് ഇല്ലേ, ചിലപ്പോ 1111 എന്നുള്ളതായിരിക്കും, 2222 ആയിരിക്കും, അല്ലെങ്കിൽ 333 എന്ന് പറയുന്ന നമ്പർ ആയിരിക്കാം, 4444. നിങ്ങൾ ചിലപ്പോ ക്ലോക്കിൽ നോക്കുമ്പോൾ സമയം, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലോ ലാപ്ടോപ്പിലൊക്കെ നോക്കുമ്പോൾ സമയം 4:44. അങ്ങനെ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് നമ്പേഴ്സ് കാണും. അപ്പൊ അതാണ് ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ റിപ്പീറ്റഡ് നമ്പേഴ്സ് നമ്മുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നമ്മളോട് പറയുന്ന സന്ദേശങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇതിലൂടെ പറഞ്ഞു തരുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ ചില സമയത്ത് നിങ്ങൾ മൊബൈലില് ഏഞ്ചൽ നമ്പേഴ്സ് കാണാറുണ്ട്, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലോക്കിലേക്ക് നോക്കുന്ന സമയത്ത് കാണാം, അല്ലെങ്കിൽ ചില റെസീപ്റ്റിന്റെ ഒക്കെ പിന്നെ നമ്പർ നോക്കുമ്പോൾ 1111 അല്ലെങ്കിൽ 2222 അങ്ങനെയൊക്കെ റിപ്പീറ്റ് ആയിട്ട് കാണാം. ചില മൊബൈൽ നമ്പറുകളുടെ ലാസ്റ്റ് 4 ഡിജിറ്റുകൾ 666 അങ്ങനെയൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ നമ്മൾ കാർ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് മുംബൈ പോകുന്ന കാറിന്റെ നമ്പർ പ്ലേറ്റിലേക്ക് നോക്കുമ്പോൾ റിപ്പീറ്റ് ആയിട്ട് 333, അങ്ങനെ പല നമ്പേഴ്സും നമ്മൾ കാണാറുണ്ട് അല്ലെ. ചിലപ്പോൾ നമ്മൾ സ്വപ്നത്തിൽ ചില നമ്പേഴ്സ് കാണാറുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ ഈ ഏഞ്ചൽ നമ്പേഴ്സിനെ സ്ഥിരം കാണാറുണ്ട് അല്ലെ. അപ്പോ നമുക്ക് ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ദാറ്റ് ഈസ് ഗാർഡിയൻ ഏഞ്ചൽസ് ആർ ഗൈഡിങ് യു ടുവേർഡ്സ് യുവർ ഹയസ്റ്റ് ഗുഡ് എന്നതാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഇനി 111 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ അതെന്താണ് നമ്മളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അതായത് നമുക്ക് നമ്മളെല്ലാവരും നമ്മുടെ ഈ ഒരു ജീവിത യാത്രയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സക്സസ് നമുക്ക് കിട്ടുന്നുണ്ട്. ചില സമയത്തൊക്കെ എത്തുമ്പോൾ നമുക്ക് ലൈഫിൽ തടസ്സങ്ങൾ വരുന്നുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകണം, എന്ത് ചെയ്യണം, ആരാണ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. യൂണിവേഴ്സ് എപ്പോഴും യൂണിവേഴ്സിന്റെ ഹെൽപ്പിംഗ് ഹാൻഡുമായിട്ട് നമുക്ക് ഒപ്പം ഉണ്ട്. നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ തളരരുത്. നിങ്ങൾ ചിന്തിക്കുക, ശോ ആരും എനിക്കൊപ്പം ഇല്ലല്ലോ, ആരെങ്കിലും എന്നെ ഒന്ന് ഗൈഡ് ചെയ്ത് തന്നിരുന്നെങ്കിൽ, എന്നെ ഒന്ന് മുന്നോട്ട് പോകാൻ, ഞാൻ ഈ പോകുന്ന പാത്ത് ശരിയാണോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ട്, എന്നെ ഒന്ന് ഗൈഡ് ചെയ്ത് തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ശരിക്കും പ്രപഞ്ചം നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ യൂണിവേഴ്സ് നമ്മള് ലൈഫിൽ സ്റ്റക്കായി നിൽക്കുമ്പോൾ, മുന്നോട്ട് എങ്ങനെ പോണോന്ന് അറിയാതെ നിൽക്കുമ്പോൾ, ക്ലാരിറ്റി ഇല്ലാതെ നിൽക്കുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില വ്യക്തികളുടെ രൂപത്തില് സാഹചര്യങ്ങളുടെ രൂപത്തിലൊക്കെ നമ്മളുടെ മുമ്പിലേക്ക് പല പല സിറ്റുവേഷൻസോ വ്യക്തികളൊക്കെ വന്നിട്ടും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ യൂണിവേഴ്സ് എപ്പോഴും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നമുക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡ് തന്ന് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ 111 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഈ ഏഞ്ചൽ നമ്പർ കാണുന്നതിന്റെ അർത്ഥം നിങ്ങളുടെ ചിന്തകൾ വളരെ വേഗം
യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ള ഒരു ഉറപ്പാണ് പ്രപഞ്ചം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതായത് നിങ്ങൾ സക്സസിലേക്ക് എത്താൻ പോകുന്നു, നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പാതയിൽ നിങ്ങൾക്ക് സക്സസ് വരാൻ പോകുന്നു. യു ആർ ഇൻ ദ റൈറ്റ് ട്രാക്ക്, ശരിയായ രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതെല്ലാം നടക്കാൻ പോകുന്നു. പ്രപഞ്ചം പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ പറ്റി തന്നെ നിരന്തരം നിങ്ങൾ ചിന്തിക്കുക. ലൈഫിൽ കഴിഞ്ഞു പോയ വേണ്ടാത്ത പാസ്റ്റിൽ സംഭവിച്ച വിഷമങ്ങളൊക്കെ ഓർത്തെടുത്ത് നമ്മൾ വിഷമിച്ചിരിക്കാതെ ഇനി മുന്നോട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്, നമ്മുടെ സ്വപ്നങ്ങളെ പറ്റി നിരന്തരം ചിന്തിച്ച് മുന്നോട്ട് പോവാം. ഈ നമ്പർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നതും, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ലൈഫിൽ സക്സസ്ഫുൾ ആകാൻ പോവുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ് യൂണിവേഴ്സ് ഈ ഒരു 111 എന്ന നമ്പറിലൂടെ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഹയർ സെൽഫുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇനി 222 എന്ന് പറയുന്ന നമ്പർ, ഈ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ എന്താണ് ഈ നമ്പർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ നമ്പർ ബാലൻസ് ആൻഡ് ഹാർമണിയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു നമ്പറാണ്. അതായത് ബാലൻസിനെയും ഹാർമണിയെയും പറ്റിയാണ് പറയുന്നത്. അതായത് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയിൽ നിങ്ങൾ അലേർട്ട് ആയിരിക്കുക, നിങ്ങളുടെ ഈ ഒരു ജേർണിയിൽ നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും ട്രസ്റ്റ് ചെയ്യുക. മിക്കവർക്കും ഉള്ളൊരു പ്രശ്നമാണ്, ട്രസ്റ്റ് ഇല്ല, വിശ്വാസമില്ല, കിട്ടുമോ, നടക്കുമോ, ഞാൻ ശരിയായ പാതയിലാണോ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലേ, ശരിയല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നാറില്ലേ ഒരു ഡൗട്ട് അടിക്കുമ്പോൾ ഇതൊക്കെ ശരിയാണോ, ഇതൊക്കെ നടക്കുമോ, ഇതെങ്ങനെ വർക്കിംഗ് ആണോ എന്നൊക്കെ പലപ്പോഴും നമ്മൾ ഡൗട്ട് അടിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു ഡൗട്ടും വേണ്ട, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, വിശ്വസിക്കുക, പ്രപഞ്ചം നിങ്ങൾക്ക് കൂടെയുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സക്സസ് ആവും, നിങ്ങൾ വിജയത്തിൽ എത്തും എന്നുള്ളൊരു മെസ്സേജ് ആണ് ഇതിലൂടെ പ്രപഞ്ചം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഗോളിൽ ഫോക്കസ് ചെയ്ത് വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക എന്നാണ് ഈ നമ്പറ് നമുക്ക് തരുന്ന മെസ്സേജ്. ബി ഫോക്കസ്ഡ് ഓൺ യുവർ ഗോൾസ് വിത്ത് ഫെയ്ത്ത്, വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇനി 333 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ, ഇത് എന്ത് മെസ്സേജ് ആണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവം കേട്ടിരിക്കുന്നു എന്ന സൂചനയാണ് നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നത്. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങൾക്കൊപ്പമുണ്ട്. ഇതൊരു പോസിറ്റീവ് എനർജി സൈൻ ആണ്. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുക, അതുപോലെ സത്യത്തിൽ അടിയുറച്ച് സത്യത്തിന്റെ മാർഗത്തിൽ സധൈര്യം മുന്നോട്ട് പോകാനാണ് ഈ നമ്പർ നമ്മളോട് പറയുന്നത്. എപ്പോഴും സത്യസന്ധരായിരിക്കുക ജീവിതത്തില്. നമുക്കറിയാം, നമുക്ക് ഉയരണമെങ്കിൽ, വളരണമെങ്കിൽ, വിജയിക്കണമെങ്കിൽ സത്യസന്ധരായിരിക്കാം. ടീച്ചർ എപ്പോഴും എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ നമ്മുടെ ഉള്ളും പുറവും ഒരുപോലെ ആയിരിക്കാം, അത്രയും പ്യൂരിറ്റി ഉള്ള മനുഷ്യരായിരിക്കാം. ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെ കാണാറുണ്ട് ഓരോ ഏഞ്ചൽ നമ്പേഴ്സ്, നമുക്ക് യൂണിവേഴ്സ് ഇങ്ങനെ ഓരോ മെസ്സേജസ് തരുന്നതാണ്. നമ്മൾ അതിനെ കറക്റ്റ് ആയിട്ട് ഡീകോഡ് ചെയ്ത് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ശരിക്കും നമ്മളുടെ ആ ഒരു പാതയിൽ നമുക്ക് വളരെ നല്ല എന്താ പറയാ സക്സസ് ആണ് ലഭിക്കുന്നത്. ഇനി 444 എന്ന് പറയുന്ന നമ്പർ, ഇതെന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു പ്രൊട്ടക്ഷൻ സൈൻ ആണ്. യുവർ ഗാർഡിയൻ ഏഞ്ചൽസ് ആർ പ്രൊട്ടക്റ്റിംഗ് യു. നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങൾക്കൊപ്പം സംരക്ഷണത്തിന് കൂടെയുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു മെസ്സേജ് ആണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾക്ക് സംരക്ഷണത്തിനായിട്ട് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന ഇനിഷ്യേറ്റീവ്സിന് ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും എന്നുകൂടെ ഈ ഒരു ഏഞ്ചൽ നമ്പർ നമ്മളെ ഓർമ്മപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഇനി അടുത്തത് ഏഞ്ചൽ നമ്പർ 555, 555. ഇത് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ മേജർ ചേഞ്ചസ് വരാൻ പോകുന്നു. അതായത് ചിലപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി, അത് നിങ്ങൾക്ക് ഭയങ്കര മടുപ്പായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രീക്വൻസിക്ക് ഒട്ടും മാച്ച് ആവുന്നതല്ല, അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിൽ സ്റ്റക്ക് ചെയ്ത് ഇരിക്കുകയാണ്, മുമ്പോട്ട് പോകാനേ പറ്റുന്നില്ല, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഇത് കളയാനും വയ്യ, കൊണ്ടുനടക്കാനും വയ്യ എന്ന് പറഞ്ഞൊരു അവസ്ഥയിലേക്കൊക്കെ ചില സമയത്ത് എത്താറുണ്ട് ചില റിലേഷൻഷിപ്പ് അത്രയും വേസ്റ്റ് ആയിട്ട്.
അപ്പോ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ വലിയൊരു മേജർ ചേഞ്ച് വരാൻ പോകുന്നു എന്നുള്ള ഒരു സിഗ്നൽ ആണ് 555 നമുക്ക് തരുന്നത്. അപ്പോ നമ്മുടെ ഏഞ്ചൽസ് നമുക്കായിട്ട് പുതിയ അവസരങ്ങൾ നമ്മളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ തരാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്. ഇപ്പോ ലൈഫിൽ വരാൻ പോകുന്ന മാറ്റങ്ങളെ നമ്മൾ ഹൃദയപൂർവം സ്വീകരിക്കണം, അത് നമ്മളെ എത്തേണ്ടടുത്ത് എത്തിക്കുക തന്നെ ചെയ്യും. ഇപ്പോ നിങ്ങൾക്ക് ലൈഫിൽ ചേഞ്ചസ് വരുന്ന ഉടനെ നിങ്ങൾ അയ്യോ എന്റെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നു, നിങ്ങൾ അതിനെ ഒരു ഭയത്തോടെ കാണണ്ട, വളരെ സന്തോഷത്തോടുകൂടി ആ ആ മാറ്റങ്ങളെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവാൻ, നിങ്ങൾ എവിടെയാണോ എത്താൻ ആഗ്രഹിക്കുന്നത് ഉറപ്പായിട്ട് നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരും എന്നുള്ളതാണ് 555 എന്ന് പറയുന്ന നമ്പർ നമ്മളോട് പറയാൻ ആഗ്രഹിക്കും. ഇനി 666 എന്നുള്ള നമ്പർ എന്താണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അപ്പോ ഇത് കാണുന്നതിന്റെ അർത്ഥം നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തിയും ബാലൻസിൽ അല്ല എന്ന് നമ്മളോട് പ്രപഞ്ചം പറയുകയാണ്. അതായത് നമ്മുടെ ചിന്തയും പ്രവൃത്തിയും കറക്റ്റ് ആയിട്ട് അലൈൻഡ് അല്ല. നമുക്കറിയാം നമുക്ക് സക്സസ് കിട്ടണമെങ്കിൽ നമ്മുടെ വാക്കുകളും ചിന്തകളും എല്ലാം അലൈൻഡ് ആയിട്ട് മുന്നോട്ട് പോകണം. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ട്രൂ സെൽഫിൽ ഫോക്കസ് ചെയ്യുക, ശരിക്കും നമ്മൾ നമ്മളായിരിക്കുക, നമ്മൾ വേറൊരു വ്യക്തിയാകാതിരിക്കുക. ചില ആളുകൾ ഉണ്ടെങ്കിലെ ചിന്തിക്കുന്നതൊന്ന് പറയുന്നതൊന്ന് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതൊന്ന്, അവര് ഉള്ളില് ഒന്ന് വച്ചിട്ട് പുറമേ മറ്റൊന്നായിരിക്കാം അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. അങ്ങനെ ആകാതെ നമ്മൾ ശരിക്കും നമ്മൾ എന്താണോ ട്രൂ സെൽഫിലായിരിക്കുക. നമ്മൾ ശരിക്കും എങ്ങനെയുള്ള വ്യക്തിയാണോ അതുപോലെ തന്നെ ബിഹേവ് ചെയ്യുക. അല്ലാതെ എല്ലാവരുടെയും മുമ്പിൽ നമ്മൾ നല്ലതായിട്ട് ബിഹേവ് ചെയ്തിട്ട് നമ്മൾ ആരും ഇല്ലാത്ത സമയത്ത് നമ്മളൊരു കണ്ണിങ് മൈൻഡിലേക്ക് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ്, ശരിക്കും അങ്ങനെയുള്ള കള്ളനാണയങ്ങളെ ഒന്നും പ്രപഞ്ചം വളർത്തില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം അതാണ്. നമ്മൾ നമ്മുടെ കോൺഷ്യസ്നസ് ലെവൽ ബോധതലം ഉയരുന്നതിനനുസരിച്ച് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കും. നമ്മൾ ഉള്ളിൽ എങ്ങനെയുള്ള വ്യക്തിയാണോ നമ്മൾ കൂടുതൽ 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 ശുദ്ധരായിക്കൊണ്ടിരിക്കുക. നമ്മൾ ആ ഒരു അലൈൻമെന്റ് സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാം നമ്മൾ ആ മനസ്സിൽ കിടക്കുന്ന ഇമ്പ്യൂരിറ്റീസ് ഒക്കെ കളഞ്ഞ് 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 നമ്മൾ പ്യുവറായി മാറുമ്പോൾ, നമ്മൾ ശുദ്ധരായി മാറുമ്പോൾ, നമ്മൾ അത്രയും ഉള്ളിലും നല്ല ശുദ്ധരായിരുന്നു കൊണ്ട് തന്നെ പുറത്തുള്ളവരോടും നമ്മൾ എല്ലാ രീതിയിലും നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതൊക്കെ പാലിക്കണം. അല്ലാതെ നമ്മൾ പുറമേ എത്ര ഫേക്ക് ചെയ്തിട്ടും കാര്യമല്ല, ഉള്ളില് നമുക്ക് ആ ഒരു പ്യൂരിറ്റി വേണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മറക്കരുത് എന്നുള്ളതാണ് 666 എന്ന് പറയുന്ന നമ്പർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ബി കണക്റ്റഡ് വിത്ത് യുവർ ഇന്നർ സെൽഫ്, നമ്മൾ നമ്മുടെ ഇന്നർ സെൽഫുമായിട്ടൊക്കെ കണക്റ്റഡ് ആയിരിക്കാം. ഇനി 777 എന്ന് പറയുന്ന നമ്പർ എന്താണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. അപ്പോ സ്പിരിച്വൽ അവേക്കനിങ്ങിനും അതുപോലെ തന്നെ ഡെവലപ്മെന്റും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് 777 എന്ന് പറയുന്ന നമ്പർ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്. അപ്പൊ ഈ സ്പിരിച്വൽ അവേക്കനിങ് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഇത് നിങ്ങൾ നിങ്ങളുടെ ഡീപ്പർ സെൽഫിനെയും അതുപോലെ തന്നെ യൂണിവേഴ്സിനെയും കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിയാനും കണക്ട് ചെയ്യാനും ഒക്കെ നമുക്ക് ഇതിലൂടെ കഴിയും. ഇതിലൂടെ നിങ്ങളുടെ ചിന്തകളും ഫീലിംഗ്സും ബിഹേവിയറും ഒക്കെ ചേഞ്ച് ആയിട്ട് നമ്മുടെ ബോധതലം ഉയരുകയും നമ്മുടെ ഇന്നർ സെൽഫ്, ഇന്നർ പീസ്, നമ്മുടെ ആന്തരിക സമാധാനം കൂടുകയൊക്കെ ചെയ്യുന്നതാണ് സ്പിരിച്വൽ അവേക്കനിങ് ആൻഡ് ഡെവലപ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി പിന്നെ ഈ 777 നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്നർ വിസ്ഡം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യാം. നമ്മൾ ഡെയിലി മെഡിറ്റേറ്റ് ചെയ്യുകയും സെൽഫ് റിഫ്ലക്ഷൻ ചെയ്യുകയും നമ്മൾ ആ ഒരു മൈൻഡ്ഫുൾനെസ്സിൽ ജീവിക്കാനൊക്കെ തുടങ്ങുമ്പോൾ നമ്മുടെ ബോധതലം ഉയരാൻ തുടങ്ങും. അതിനാണ് ഞാൻ എപ്പോഴും പറയുന്നത് നമ്മൾ ഇതുപോലെയുള്ള പ്രാക്ടീസുകളും കാര്യങ്ങളൊക്കെ മുടങ്ങാതെ ചെയ്യണം. നമ്മൾ ഈ പ്രാക്ടീസുകളൊക്കെ മുടക്കി മെഡിറ്റേഷൻ ഒന്നും ചെയ്യാതെ നമ്മൾ ഹയർ സെൽഫുമായിട്ടും ഇന്നർ നമ്മുടെ യൂണിവേഴ്സുമായിട്ടും ഒന്നും കണക്ട് ആകാതെ നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വലിയ നേട്ടങ്ങളൊന്നും ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ നമ്മുടെ ഇന്നർ വിസ്ഡം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. നമ്മുടെ ഉള്ളില് ആ ഒരു തിരിച്ചറിവ് എന്ന് പറയും, വിസ്ഡം എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ നമ്മളുടെ തിരിച്ചറിവ്, ആ ഒരു തിരിച്ചറിവിനെ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക. നമ്മൾ തിരക്കുകളിൽ നിന്ന്, പലരും പറയും ഐ എം വെരി ബിസി, ഞാൻ ഭയങ്കര തിരക്കാണ്, തിരക്കുകളിൽ തിരക്കുകളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ക്യാൻസൽ ക്യാൻസൽ. നമ്മൾ അങ്ങനെ തിരക്കുകൾ എത്ര തിരക്കുണ്ടെങ്കിൽ ആ തിരക്കിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിന്ന് ഒറ്റയ്ക്ക് കുറച്ച് സമയം ഇരിക്കുക, മൈൻഡ്ഫുൾനെസ് ഇരിക്കുക, നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കുക, നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുക, മെഡിറ്റേറ്റ് ചെയ്യുക, കുറച്ചു നേരം സൈലൻസിൽ ഇരിക്കുക, അതൊക്കെ നിങ്ങൾ ചെയ്യുക.
ഇത് നിങ്ങളുടെ സ്പിരിച്വൽ പാത്തിന്റെ തുടക്കമാണ്. നിങ്ങൾ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക എന്നുള്ളത് കൂടിയാണ് 777 എന്ന് പറയുന്ന നമ്പർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, ഇനിയും അടുത്തത് 888 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നമ്മളോട് എന്ത് പറയാൻ ആഗ്രഹിക്കുന്നു, അതിനെ നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഫിനാൻഷ്യൽ അബണ്ടൻസും പ്രോസ്പെറിറ്റിയും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന മെസ്സേജ് ആണ് 888 എന്ന് പറഞ്ഞ നമ്പർ നമുക്ക് തരുന്നത്. അതായത് നിങ്ങളുടെ പ്രയത്നം സക്സസിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നിരന്തരം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, കൗണ്ട് യുവർ ബ്ലെസ്സിങ്സ്, നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിച്ച ഓരോന്നിനും നന്ദി പറയണം, നന്ദി പറയണം എന്ന് ഓരോ വീഡിയോയിലും ഞാൻ പറയാറില്ലേ, ഗ്രാറ്റിറ്റ്യൂഡ് വേണം. പലരും പറയും ഗ്രാറ്റിറ്റ്യൂഡ് അങ്ങനെ കേട്ട് കേട്ട് മടുത്ത് പുതിയ എന്തേലും പറ. എല്ലാവർക്കും എന്താണ് പുതിയത് പുതിയത് വേണം, ഉള്ളതിനെ നമ്മൾ മാനിക്കാനും പോയി ഗ്രാറ്റിറ്റ്യൂഡ് ഒക്കെ എല്ലാ ദിവസവും പറയുന്നില്ല, ഇതിനൊക്കെ എന്തേലും വലിയ ഇതുണ്ടോ എന്നൊക്കെ പലരും ചിന്തിക്കും. ഗ്രാറ്റിറ്റ്യൂഡ് അത്രയും പവർഫുൾ ആണ്, ഉള്ളതിനോടൊക്കെയും നന്ദി പറയുമ്പോൾ ഇല്ലാത്തതും നമ്മളിലേക്ക് വന്നു ചേരുമെന്നുള്ള വലിയ സത്യം നമ്മൾ അറിയണം. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല, ഈ ഇടയ്ക്ക് ലഭിച്ചതെല്ലാം ദൈവത്തിന്റെ ദാനം എന്ന് നമ്മൾ അറിയണം. ഓരോ കാലടി വെക്കുമ്പോഴും സഹോദരങ്ങളെ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്കൊന്ന് എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്നതിന്, ഞാന് എന്റെ ലൈഫിൽ തളർന്ന് കിടന്ന ആ ഒരു സമയത്ത് ക്യാൻസൽ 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 ആ സമയത്താണ് ഞാൻ ചിന്തിക്കുന്നത് ദൈവമേ ആരോഗ്യത്തിന്റെ വില എന്താണ്. ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആ പറ്റുന്നവരൊക്കെ ദൈവമേ എത്രത്തോളം നന്ദിയുള്ളവരായിരിക്കണം. അവർ ഓരോ കാലടികൾ വെക്കുമ്പോഴും എത്ര നന്ദി പറയണം എന്നൊക്കെ തിരിച്ചറിവ് നമ്മുടെ ലൈഫിൽ ചില സിറ്റുവേഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിൽ വരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ പാഠങ്ങൾ പഠിപ്പിക്കാനായിരിക്കും അപ്പോ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ആ ഒരു പാഠം ഉൾക്കൊള്ളുക. അങ്ങനെ നമുക്ക് എപ്പോഴും ഉള്ളതിനൊക്കെ നിങ്ങൾ ഓർത്തോർത്ത് നന്ദി പറയണം. എത്ര പേരിന്ന് ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്തു ചെയ്തവര് യെസ് എന്ന ചാറ്റ് ബോക്സിൽ കമന്റ് ഇടൂ നോക്കട്ടെ. നമ്മള് ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ഒന്നും മുടങ്ങാതെ കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ലഭിച്ച ഓരോന്നിനും നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ്. ഞാൻ ഓർക്കുന്നു എന്റെ ഗ്രാറ്റിറ്റ്യൂഡ് വാക്കിന്റെ പഴയൊരു വീഡിയോ കിടപ്പുണ്ട് യൂട്യൂബില്. അത് അന്ന് ഞാൻ എന്റെ പഴയ വീട്ടില് എനിക്ക് നടന്ന് ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്യാനുള്ള സ്പേസ് അധികം ഇല്ലായിരുന്നു. ഇപ്പൊ എന്റെ പുതിയ വീട്ടിൽ എനിക്ക് ഒരു വലിയ സ്പേസ് എനിക്ക് വേണ്ടി ഗ്രാറ്റിറ്റ്യൂഡ് വാക്ക് ചെയ്യാനുണ്ട്. ഞാൻ ഇങ്ങനെ നന്ദി പറഞ്ഞു സമയം കിട്ടുമ്പോഴൊക്കെ താഴെ ഇറങ്ങിപ്പോയി നന്ദി പറഞ്ഞുകൊണ്ടേ ഇങ്ങനെ നടക്കും, കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും കണ്ണിൽ കൂടെ. കാര്യം എന്താണ്, അത് ഹാപ്പിനെസ് ടീയേഴ്സ് ആണ്, സന്തോഷത്തിന്റെ കണ്ണുനീരാണ്, ആനന്ദത്തിന്റെ കണ്ണുനീരാണ്. ആനന്ദത്തിന്റെ കണ്ണുനീര് നമുക്ക് എത്ര വേണമെങ്കിലും ആവാം, നമുക്ക് എത്ര വേണമെങ്കിലും സന്തോഷ കണ്ണുനീരാവാം. അതുകൊണ്ട് നന്ദി പറഞ്ഞ് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ആനന്ദ കണ്ണുനീര് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നമ്മൾ അത്രയും ഉള്ളിൽ നിന്നും ശുദ്ധരാണ്, പ്യുവറാണ്, ദൈവത്തോട് ചേർന്ന് ജീവിക്കുകയാണ്, പ്രപഞ്ചത്തോട് നമ്മൾ ചേർന്ന് ജീവിക്കുകയാണ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ കരുതിക്കോളൂ കേട്ടോ. യെസ്, അപ്പോ നമുക്ക് അബണ്ടൻസും പ്രോസ്പെറിറ്റിയും എത്തിക്കാൻ സഹായിക്കുന്നതാണ് 888 എന്ന് പറയുന്ന കാര്യം. അബണ്ടൻസിന്റെ കാര്യം പറഞ്ഞപ്പോഴൊരു കാര്യം ഓർമ്മ, നമ്മുടെ അബണ്ടൻസ് ആക്സിലറേറ്റർ പ്രോഗ്രാം നമ്മൾ ഓഗസ്റ്റ് 18-നായിരുന്നു തീരുമാനിച്ചിരുന്നത്, അത് സെപ്റ്റംബറിലേക്ക് ആക്കി. കാര്യം കഴിഞ്ഞ ഇന്നലെയോ മെനഞ്ഞോ ഒന്നും ഞാൻ ലൈവിൽ വന്ന സമയത്ത് എന്റെ മനസ്സിൽ പെട്ടെന്ന് ഒരു ഇൻട്യൂഷൻ വന്നതാണ്. നിങ്ങൾക്കറിയാം ടീച്ചർ ഇൻട്യൂഷൻ വരുന്നതിനനുസരിച്ചാണ് ആക്ഷൻ എടുക്കുന്നത് എന്നുള്ളത്. അപ്പം ഓണം കൂടെ അടുത്ത് വരില്ലേ, അപ്പൊ ഓണവും അബണ്ടൻസ് ആക്സിലറേറ്റർ ഉണ്ട് ക്ലബ് ചെയ്തുകൊണ്ട് ഒരു പ്രോഗ്രാം, ഒരു വൺ ഡേ പ്രോഗ്രാം ചെയ്യണം എന്നുള്ളൊരു ഐഡിയ മനസ്സിലേക്ക് വന്നു. അപ്പോ ഇത്തവണത്തെ ഓണം എത്ര പേര് ടീച്ചറിനൊപ്പം ഓണം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നു? എറണാകുളം നിഹാര ഹോട്ടലിൽ വെച്ച്, നിഹാര റിസോർട്ടാണ്, നിഹാര റിസോർട്ട് ആൻഡ് സ്പാ. കഴിഞ്ഞ വർഷവും നമ്മൾ അവിടെ വെച്ചായിരുന്നു നമ്മുടെ ഓണം പരിപാടി നടത്തിയത് അല്ലെ. അപ്പം ഇത്തവണ അവിടെ വെച്ച് നടത്താമെന്നാണ് വിചാരിക്കുന്നത്. ഓ, സെപ്റ്റംബർ 8-ാം തീയതി ഞായറാഴ്ചയാണ്, അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരാഴ്ച കഴിയുമ്പോഴാണ് തിരുവോണം. അപ്പൊ എന്തായാലും ഓണത്തിന് മുമ്പുള്ള ഒരു ഡേറ്റ് അങ്ങനെ ആ ലൈവിൽ ഇരുന്നു കൊണ്ട് തീരുമാനിക്കുകയും അതിനോടൊപ്പം അബണ്ടൻസ് ആക്സിലറേറ്റർ ക്ലാസ്സും നമുക്ക് അതുപോലെ ഓണപ്പരിപാടി. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയില്ലേ നമ്മള് പിന്നെ തിരുവാതിരയും വടംവലിയും ചാക്കിലോട്ട് ഓണപ്പരിപാടി അല്ലേ, ലെമൺ സ്പൂണും സുന്ദരിക്ക് പൊട്ടത്തൊടിയിൽ ഇല്ലാത്ത പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിനോടൊപ്പം അബണ്ടൻസ് ആക്സിലറേറ്റർ ക്ലാസ്സും കൂടെ തന്ന് രണ്ടും കൂടെ ഒരുമിച്ച് ക്ലാസ് പ്ലസ് നമ്മുടെ ഓണം സെലിബ്രേഷൻ എല്ലാരും മുണ്ടും നേരിയതൊക്കെ, സ്ത്രീകളാണെങ്കിൽ സെറ്റ് സാരിയും മുണ്ടും നേരിയതൊക്കെ ഉടുത്തു വരാം, പുരുഷന്മാരാണെങ്കിൽ ഷർട്ടും മുണ്ടും. നമ്മൾ ഓണത്തിൻ്റെതായ തനത് ട്രഡീഷണൽ ഡ്രസ്സിൽ കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെ നമുക്ക് അടിച്ചു പൊളിക്കാം. എന്താ പറയാ, ഇത്തവണത്തെ ഓണം ഏറ്റവും അടിപൊളിയാക്കാം, അങ്ങനെ ഒരു ഇൻട്യൂഷൻ മനസ്സിലേക്ക് വന്നു. അപ്പൊ ടീച്ചറിനൊപ്പം ഓണം ആഘോഷിക്കാനും അബണ്ടൻസ് ആക്സിലറേറ്ററിൽ പങ്കെടുക്കാനും ആഗ്രഹിക്കുന്നവർ യെസ് എന്ന ചാറ്റ് ബോക്സിൽ കമന്റ് ഇടൂ കേട്ടോ. നിങ്ങൾ
അതിന് പലർക്കും തോന്നുകയോ ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ട്, ഇച്ചനൊന്ന് കാണണം അല്ലെ, ഓണം പരിപാടി പങ്കെടുക്കണം, അബണ്ടൻസ് ആക്സിലറേറ്റർ പങ്കെടുക്കണം. അബണ്ടൻസ് ആക്സിലറേറ്റർ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയില്ല എന്താണെന്നുള്ളത്. അബണ്ടൻസ് ആക്സിലറേറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ ആഴത്തിലുള്ള മണി ബ്ലോക്കുകൾ പോലും, പലർക്കും ഉള്ള പ്രശ്നമാണ്, പൈസ വരുന്നില്ല, പൈസ നിൽക്കുന്നില്ല, പൈസയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, കടബാധ്യതയിലും പ്രശ്നങ്ങൾ, ക്യാൻസൽ ക്യാൻസൽ കടന്നു പോകുന്ന കുറേയധികം പേരുണ്ടാവും. അപ്പൊ നമ്മുടെ ആഴത്തിലുള്ള മണി ബ്ലോക്കുകൾ പോലും മാറ്റാൻ സഹായിക്കുന്ന, ഡീപ്പ് റൂട്ടഡ് ആയിട്ട് കിടക്കുന്ന മണി ബ്ലോക്കേജസ് പോലും റിമൂവ് ചെയ്ത് സമ്പന്നന്റേതായിട്ടുള്ള ഒരു ബ്ലൂ പ്രിന്റ് നമ്മുടെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്ത്, ഞാൻ പറഞ്ഞിരുന്ന പ്രാക്ടീസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഓരോ സ്റ്റുഡൻസിന്റെ സക്സസ് സ്റ്റോറി വരുന്നത് നിങ്ങൾ കണ്ടില്ലേ, അവര് മാസം ലക്ഷങ്ങൾ ഏൺ ചെയ്യുന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റൊരു സ്റ്റുഡന്റ് പേര് ഞാൻ ഓർക്കുന്നില്ല, രേഖ പ്രജീത് ആണെന്ന് തോന്നുന്നു പറഞ്ഞു, എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നില്ല, ഏതോ ഒരു സ്റ്റുഡന്റ് പറഞ്ഞതായിട്ട് ഓർക്കുന്നു. 60,000 രൂപയിൽ നിന്ന് 6 ലക്ഷത്തിലേക്കോ, അത്രയും വലിയൊരു ചേഞ്ചിലേക്ക് എത്തിയ ഒരു കഥ ഒരു സ്റ്റുഡന്റ് പറയുണ്ടായി. അപ്പൊ ഇതുപോലെ ഒരുപാട് പേരുടെ സക്സസ് സ്റ്റോറീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഓണവും അബണ്ടൻസ് ആക്സിലറേറ്റ് രണ്ടും കൂടെ അടിച്ചു പൊളിക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവർ, അവര് 2024 സെപ്റ്റംബർ 8 നടന്ന സുജ ടീച്ചറുടെ അബണ്ടൻസ് ആക്സിലറേറ്റർ ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന് നന്ദി എന്ന് എല്ലാ ദിവസവും നിങ്ങൾ 11 തവണ എന്ത് ചെയ്യാം, നിങ്ങൾ അഫർമേഷൻ എഴുതുക. കഴിഞ്ഞ കോഴിക്കോട് വെച്ച് നടന്ന പ്രോഗ്രാം ഇതുപോലെയായിരുന്നു. സ്റ്റുഡൻസ് എല്ലാ ദിവസവും എഴുതി, എല്ലാ ദിവസവും 11 തവണ അവർ അഫർമേഷൻ പോലെ എഴുതി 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 എഴുതി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലും അവര് മാജിക്കലി അത് മാനിഫെസ്റ്റ് ചെയ്തു. നമ്മുടെ ഹേമ ദുബായിലുള്ള ഹേമയാണ്, ഒരിക്കലും ലീവ് കിട്ടുമെന്ന് വിചാരിച്ചില്ല. സഹപ്രവർത്തകൻ തന്റെ ലീവ് ഹേമയ്ക്ക് കൊടുത്തിട്ട് പൊക്കോളാവും പറഞ്ഞു, ആള് വന്നു ക്ലാസ് അറ്റൻഡ് ചെയ്ത് എന്നോട് പറഞ്ഞു, ടീച്ചർ നീ എവിടെ ക്ലാസ്സിലേക്ക് എന്ന് പറഞ്ഞത്, ഞങ്ങള് വരാമെന്നുള്ളതാണ്. അപ്പം നിങ്ങള് ഏത് രാജ്യത്താണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഒരു മാജിക്കലി ഒരു ലീവ് കിട്ടി വരാൻ പറ്റാതെ ഇരിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ എഴുതുക 2024 എഴുതിപ്പോ, 2024 സെപ്റ്റംബർ 8 എറണാകുളത്ത് വെച്ച് നടന്ന സുജിത് ടീച്ചറുടെ അബണ്ടൻസ് ആക്സിലറേറ്ററിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി. എല്ലാ ദിവസവും എഴുതി, 11 തവണ എഴുതി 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 എഴുതി, ശരിക്കും എല്ലാ ദിവസവും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ മാജിക്കലി നമുക്ക് വേണ്ടുന്ന സിറ്റുവേഷൻ നമ്മളിലേക്ക് വന്നു ചേരും. ഓക്കെ, യെസ്. അപ്പൊ അബണ്ടൻസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അബണ്ടൻസ് ആക്സിലറേറ്റ് ഓർമ്മ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് 999 എന്ന് പറയുന്ന നമ്പർ ആണ്. ഓക്കെ, അപ്പോ ഈ 999 നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ലൈഫിന്റെ ഒരു സൈക്കിൾ കഴിഞ്ഞ് പുതിയ ഒരു ഫേസിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് എന്നുള്ളൊരു മെസ്സേജ് ആണ് ഇതിലൂടെ നമുക്ക് തരുന്നത്. അതായത് ഈ നമ്പർ നിങ്ങളുടെ സോൾ മിഷൻ ആൻഡ് പർപ്പസിനെ കുറിച്ച്, അല്ലെങ്കിൽ ഈ സോൾ മിഷൻ ആൻഡ് പർപ്പസിനെ പുറത്തെടുക്കാനായിട്ട് നമ്മളോട് പറയുകയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ട്രാൻസ്ഫോർമേഷൻ വരാൻ പോകുന്നു. ഡോണ്ട് ബി ജഡ്ജ്മെന്റൽ ഓൺ അതേഴ്സ് ആൻഡ് ടു സെൽഫ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളെയും മറ്റുള്ളവരെയും ജഡ്ജ് ചെയ്യാതെ മുന്നോട്ട് പോകും. എന്താണ് സോൾ മിഷൻ ആൻഡ് പർപ്പസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സോളിന് നമുക്കറിയാം, വി ഓൾ ആർ സോൾ അല്ലെ, നമ്മളെല്ലാവരും സോളാണ്, ആത്മാവാണ്. അപ്പൊ നമ്മുടെ സോളിന് ഈ ലൈഫിൽ എന്ത് മിഷൻ ആണുള്ളത്, നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ ഭൂമുഖത്തേക്ക് വന്നത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് സോൾ മിഷൻ ആൻഡ് പർപ്പസ്. അതൊക്കെ വളരെ സ്പിരിച്വൽ ആയിട്ട് വളരെ ഡീപ് റൂട്ട് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്, ഒത്തിരി ഡീപ്പ് ആയിട്ട് നമ്മൾ പോകുന്നില്ല. ഓക്കെ, ഇനിയും ഏഞ്ചൽ നമ്പർ 0 പറയുന്നത്, ഏഞ്ചൽ നമ്പർ 0 അഫേംസ് യുവർ റൈറ്റ്ഫുൾനെസ്. അതായത് ഇറ്റ്സ് എ സിംബൽ ഫോർ ഡീപ് കണക്ഷൻ വിത്ത് യൂണിവേഴ്സ്. നമ്മൾ പ്രപഞ്ചവുമായിട്ടുള്ള ആ ഡീപ് കണക്ഷനെ സൂചിപ്പിക്കുന്നതാണ് ഏഞ്ചൽ നമ്പർ 0 എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സക്സസിന് വേണ്ടി, ഏഞ്ചൽ നമ്പർ 0 നമ്മളോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ സക്സസിന് വേണ്ടി നിങ്ങൾ പ്രപഞ്ചത്തോടൊപ്പം ചേർന്ന് നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വരുമെന്നുള്ളതാണ് ഏഞ്ചൽ നമ്പർ 0 നമ്മളോട് പറയുന്നത്. ഓക്കെ, അപ്പൊ യൂണിവേഴ്സ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. ആരും കരയുകയും വേദനിക്കുകയും വിഷമിക്കുകയും പ്രയാസപ്പെടുകയും ഒന്നും വേണ്ട, പ്രപഞ്ചം നമ്മളെ നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പ്രപഞ്ചത്തോടൊപ്പം ചേർന്ന് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഓരോ നിമിഷവും യൂണിവേഴ്സ് ഇസ് ഓൾവേസ് ഗൈഡിങ് അസ്. ഓക്കെ, യെസ്. അപ്പോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഏഞ്ചൽ നമ്പർ ഏതാന്ന് ചോദിച്ചാൽ 1111. 11 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയം ഞാൻ ലാപ്ടോപ്പിലേക്കും അല്ലെങ്കിൽ എന്റെ മൊബൈലിലേക്ക് ഞാൻ നോക്കി, അറിഞ്ഞുകൊണ്ടല്ല അറിയാതെ 11:11 ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു നമ്പറാണ്. 2 ദിവസം മുമ്പ് ഞാൻ 5:55 അത് കണ്ടു, മിക്കവാറും കാണാറുണ്ട്, റീസെന്റ് ആയിട്ടുള്ളത് പറഞ്ഞു. അപ്പൊ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഏഞ്ചൽ നമ്പർ ഏതാണെന്ന് ചാറ്റ് ബോക്സിലേക്ക് ഇടൂ കേട്ടോ. യെസ്.